எனக்கு இப்போ நின்ன வேணுமெங்கில் ஒன்னு ஆக்கிரமிக்கான், ஆ காட்டிலேக்கு வலிச்சலைச்சுண்டு போய் போக்கிக்கான், மதி வருவோளும். பக்ஷே நான் அது செய்யல, காரணம் நின்ன எனக்கு வளர இஷ்டம் இல்லே. ஒரு பூ போல நின்ன கைவெல்லையில் கொண்டு நடக்கானா என்ற ஆகிரகம். வழி மாற மாறில்லைங்கில் அந்த சூட ஓர்மேண்டல்ல. நீ அதிகம் கிடந்து ஒன்னும் விளையலு, ஈ கையுண்டல்லோ எந்த ஈ சரீரத்தின் அகத்து கிடந்து நெறியாளல்ல. பக்ஷே அது நின்ன கல்யாணம் கழிச்சு மதினா எந்த தீர்மானம்? அது கொண்டு இனி முதல்ல நல்ல குஞ்சு ஆவாயிட்டு ஜீவிக்கு, அண்ணன் பறையினதை கேட்டு. മുത്തു സാധന മുരുകന്റെ അല്ലേ? ആ കൊള്ളാം. എന്താ കുഞ്ഞ് പതിവില്ലാതെ ഇവിടെ? ഇവിടെ എന്താ കുടിക്കാനുള്ളത്? ഇവിടെ എന്താ കുടിക്കാനുള്ളത്? അത് എന്നൊരു ഗ്ലാസ് ഇതാ. കൊടു കൊടു ഗ്ലാസ്. ഇനി മേല് തങ്ങളുടെ ദേഹത്തെങ്ങനെ നീ കൈവച്ച റാസ്കളെ കഴിഞ്ഞാ വെട്ടും, ഓർത്തോ? കൊല്ലും ഞാൻ തന്നെ. വാ എഴുന്നേക്ക്. ഓ അതാണ് കാര്യം. പാവപ്പെട്ട വീട്ടിലെ പെൺകൊച്ചിനെ കൈ കാണിച്ച് പാട്ടിലെക്കാൻ ശ്രമിച്ചപ്പോ ഞാനത് കയറി വെട്ടി. അതിന്റെ സ്വർഗാവന് കിട്ടത്തില്ല, ജീവൻ അവളെ കിട്ടത്തില്ല. ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ അവളെ കട്ടും, വച്ച് പൊരിപ്പിക്കും. ഇവൻ തേരാപേര വെള്ളം ഒളിപ്പിച്ച് നടക്കതില്ലേ തെണ്ടി. അതിന് ഇവനൊക്കെ ആ പെങ്കോച്ചനെ ഞാൻ കേട്ടോ, വയറ്റിലുണ്ടാവുമ്പോ കലക്കി കളയിപ്പിക്കലല്ലേ ഈ വർഗത്തിന്റെ ഒക്കെ സ്ഥിരം ചടങ്ങ്. അവൻ എന്റെ കൈ കൊണ്ട് സാവുമണ എന്താ തോന്നല്? തിരിച്ചടിക്കണമായിരുന്നു മുരുക, അവന്റെ ചെവിക്കുറ്റി കിട്ടി രണ്ടെണ്ണം. നല്ലൊരു അവസരം കിട്ടിയപ്പോ നീ അത് പാഴാക്കി കളഞ്ഞില്ലേടാ. വിടില്ല, ഞാൻ എന്താ കളിവേറിയ വിടില്ല. കൂടാനിക്കണം കൊട്ടോടിയെത്താൻ പേടിക്കണ്ട, ഞങ്ങളില്ലേ കൂടെ. ആരാ അവിടെ? നിന്റെ ചത്തു പോയി കട്ടിയാൻ കോയി നേരെ. അപ്പോ അമ്മയ്ക്കും മോനക്കും തരും മുരുകളുടെ ശാസ്ത്രം. അകത്തെ കൊണ്ടുപോയി മോനെ ഒളിപ്പിച്ചതല്ലേ? ഇല്ലെങ്കിൽ നല്ല ആൺപിള്ളയുടെ കൊച്ചു പിച്ചാത്തിക്ക് പണി ഉണ്ടാക്കുന്നു മോനോട് പറഞ്ഞുകോ. ഇനി മതി മുരുക, നീ കലക്കി
നീ തകർത്തു. ഞാൻ തകർത്ത് പണികളെ പോയിക്കോ. അവനൊക്കെ കണ്ടപ്പോ നീ ഒക്കെ കവാത്ത് മരുന്നല്ലേ. എന്റെ മുരുക, ഇവരൊക്കെ ഇവിടുത്തെ വലിയ ആൾക്കാരാ. എന്തെങ്കിലും ഉണ്ടായി പുകിലായ നീ അങ്ങ് മുങ്ങും. പിന്നെ നോട്ടപ്പുള്ളികള് ഞങ്ങളൊക്കെയാ. ഞങ്ങള് നാട്ടുകാരായി പോയില്ലേ, അല്ലെങ്കിൽ കുഴപ്പമില്ല. കുഴപ്പമില്ല, മുരുകമ്മന്റെ വാക്കിൽ മാറ്റില്ല. നിങ്ങൾക്ക് തുള്ള നിറച്ച് വാറ്റി തരാം. ഇന്നേക്കി വിശേഷ ദിവസം, നമുക്കൊന്ന് ആഘോഷിക്കണം. നീ എന്റെ മോനാടാ.